2.5 ലക്ഷത്തോളം വേക്കൻസീസ് ആണ് റെയിൽവേ ഡിപ്പാർട്ട്മെന്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജോബ് സെക്യൂരിറ്റി കൊണ്ടും അലവൻസസ് കൊണ്ടും സെൻട്രൽ ഗവൺമെന്റ് ജോബുകളിൽ ശ്രദ്ധ ആകർഷിച്ച ഒരു ജോബാണ് റെയിൽവേയുടെ ജോബ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആഗ്രഹിക്കുന്ന ഒരു ജോബ് തന്നെയാണ് റെയിൽവേ ജോബ്. സോ എങ്ങനെ ഈ ഒരു ജോബ് കരസ്ഥമാക്കാം? നിങ്ങൾ അതിന് എന്താ ചെയ്യേണ്ടത്? റെയിൽവേ എക്സാംസിന്റെ എല്ലാം സിലബസിൽ ഇംഗ്ലീഷ് ഇല്ല. പിന്നെ എന്തൊക്കെയാ ഉള്ളത്? മാത്സ്, റീസണിങ്, ജനറൽ അവയർനെസ്. അപ്പൊ നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും സിലബസ് അറിഞ്ഞിരിക്കണം. മാത്സ് ഏതൊക്കെ ടോപ്പിക്സ് പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്സിനാണ് ഇമ്പോർട്ടന്റ്, കഴിഞ്ഞ പ്രീവിയസ് ഇയർ എന്തൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നത്, അതുപോലെ തന്നെ റീസണിങ്ങിന്റെ കേസും. അതിന് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സിലബസ് ഉണ്ട്. ആ സിലബസ് ബേസ്ഡ് ചെയ്ത് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അതുപോലെ തന്നെ ജനറൽ അവയർനെസിന്റെ കേസിലും നമ്മൾ എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത് അതിനെപ്പറ്റി വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. നിങ്ങൾ എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സോഴ്സസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്സിനെ റെഫർ ചെയ്യാം. ബുക്സിനെ റെഫർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടത്തില്ല. എങ്ങനെ പഠിക്കണം, ഏത് ഇമ്പോർട്ടൻസ് നൽകണം, നിങ്ങൾക്ക് ഒരു ഡൗട്ട് വരുമ്പോൾ നിങ്ങൾ അവിടെ സ്റ്റക്കായി പോവാണ്. എന്നാൽ ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ അട 24/7 മലയാളം RRB ഫൗണ്ടേഷൻ കോഴ്സ് സെക്കൻഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. മെയ് 12 സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ കണക്ട് ചെയ്ത് കോഴ്സ് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ Y441 എന്ന് പറഞ്ഞ കോഡ് അപ്ലൈ ചെയ്ത് തന്നെ ജോയിൻ ചെയ്യാം. Y441. അപ്പൊ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് കംപ്ലീഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസും മോക്ക് ടെസ്റ്റുകളും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം കൃത്യസമയത്ത് ക്ലിയർ ചെയ്ത് തരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇംപ്രൂവ്മെന്റ് നിങ്ങൾക്ക് തന്നെ അനാലിസിസ് നടത്താവുന്നതാണ്. സോ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. താങ്ക് യു.